നെസിസ് ആർക്കേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരു ഡേ ഇൻ മൈ ലൈഫാണ് കേട്ടോ എടുക്കുന്നത്. ഞായറാഴ്ച ദിവസം വീട്ടിൽ കുറച്ച് ഒരു 2-3 വിരുന്നുകാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പി കൂടി ഇതിലും കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളുടെ വീട്ടിൽ വിരുന്നുകാർ ആരെങ്കിലും വരുന്ന സമയത്ത് എന്താ ഉണ്ടാക്കുക എന്താ കൊടുക്കുക അതൊന്നും ആലോചിച്ച് ബേജാറാവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലൊക്കെ നല്ല റെസിപ്പീസൊക്കെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അവരുടെ മുന്നിൽ സ്റ്റാറായി മാറും കേട്ടോ. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ അവർക്ക് ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കേണ്ട സമയം വരികയാണെങ്കിൽ ഞാൻ ലൈറ്റായിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കൽ. പക്ഷേ ഇന്ന് എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ തലേന്ന് തന്നെ ഇഡലിക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അരച്ച് വെക്കും. അപ്പോൾ ഇപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഞാൻ ഈ തണുപ്പാണല്ലോ എന്നുള്ള ചിന്തയിൽ ഒന്നും ചെയ്തില്ല കേട്ടോ. ആ ഒരു ചിന്ത വന്നതുമില്ല. പക്ഷേ രാവിലെ ചുടാൻ നോക്കിയ സമയത്ത് അത് നല്ലോണം ഒന്നും പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ പൂരിക്കുള്ള മാവെടുത്ത് കുഴക്കാട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് മൈദപ്പൊടിയും കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ തലേന്ന് രാത്രി ഞാൻ മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടില്ലേനോ. അപ്പോൾ ആ മീൻകറി ഉണ്ട് കേട്ടോ കുറച്ച് ബാക്കി. അപ്പോൾ അതും കൂട്ടിയിട്ട് പൂരിക്ക് അപ്പോൾ നല്ല മാച്ചാണല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ അതാണ് ഉണ്ടാക്കി. ഇതാണ് കേട്ടോ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം ഒരു 2-3 ദിവസത്തേക്ക് കണക്കാക്കിയാണ് ഞാൻ അരച്ചത്. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ കുറച്ച് വലിയ പാത്രങ്ങളില്ലാത്തതിന് കൊണ്ട് തന്നെ അത് അലൂമിനിയം പാത്രത്തിലാണ് കേട്ടോ മാറ്റിയത് റെഡിയാക്കി വെച്ചത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ ഇത് പൊങ്ങി വരുന്ന സമയത്ത് അന്ന് രാവിലെ എടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്റ്റീൽ പാത്രത്തിലേക്ക് ആക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു ഇതിൽ ചെറിയൊരു പാത്രത്തിലാണ് വെക്കുന്നത്. ഇത് ഭയങ്കര അബദ്ധമായിട്ടോ. ഇന്നിപ്പോൾ 2-3 പ്രാവശ്യം പിന്നെ എനിക്ക് ഇങ്ങനെ പാത്രം മാറ്റി കൊടുക്കേണ്ടി വന്നിട്ടോ. ഇങ്ങനെ പൊങ്ങിങ്ങോണ്ട് ഓരോ സമയം വരുന്നതനുസരിച്ചിട്ട് ആകെ ബുദ്ധിമുട്ടായി പോയൊരു ദിവസേനി. പിന്നെ അതാ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു അമ്മേനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേനി. ആ അമ്മയാണ് കേട്ടോ അത്. അപ്പോൾ അവരുടെ വീട്ടിൽ പോയിട്ട് ഞാൻ ഒരു ചെറുതായിട്ടൊരു വീഡിയോ എടുത്തതാണ്. എവിടെ പോയതാ? സാധനം മേടിക്കാൻ പോയതാണ്. എന്നെ എപ്പോഴാ വരിക? പൂവനും കാലയും പോയി വരും. വാങ്ങാൻ പോയതാ? കഴിഞ്ഞു. ഓ അമ്മ അവിടെ ഒറ്റക്കാ? തമ്പുരാന് വെളിച്ചല്ല. അമ്മ സുന്ദരിയാ. വീട്ടിലാണെങ്കിലും നല്ല സുന്ദരിയായിട്ടാണ് കേട്ടോ നിൽക്കുക. നല്ല സാരി കൊടുത്ത് പൊട്ടൊക്കെ തൊട്ട് അടിപൊളിയായിട്ടാണ് നിൽക്കുക. ഇപ്പോൾ എന്തോ തൊണ്ടക്ക് വയ്യാന്ന് തോന്നുന്നുണ്ട്. സൗണ്ടൊക്കെ വല്ലാതെ ചലമ്പിച്ചിരിക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വയ്യാന്ന് പറയും എപ്പോഴും കേട്ടോ. ഇനി നേരെ അടുക്കളയിലേക്ക് വരാം. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. സാധനങ്ങളൊക്കെ രാവിലെ തന്നെ പോയി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തലേന്നൊന്നും വാങ്ങി വെച്ചിട്ടില്ല. അപ്പോൾ ഡ്യൂട്ടിക്കൊന്നും പോകണ്ടല്ലോ. അപ്പോൾ അതാ വേഗം ചിക്കനും സംഭവങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി എടുക്കുകയാണ്. അരി ഇതാ ഞാൻ ബസ്മതി റൈസാണ്, ഫ്രൈഡ് റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈഡ് റൈസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരി കഴുകിയിട്ട് കുറച്ചൊരു 10-15 മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാൻ കഴുകിയെടുക്കുകയാണ്. പിന്നെ ചിക്കനും കഴുകിയെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഫ്രൈഡ് റൈസിലേക്കും പിന്നെ ചിക്കൻ മഞ്ചൂരിയനും ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ അതിലേക്കായിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. 10 മിനിറ്റ് സോക്ക് ചെയ്തതിന് ശേഷം ഞാനിത് എടുത്തിട്ട് ഈ ഓട്ടച്ചമ്പിലേക്ക് ഇട്ടിട്ട് ഊറ്റിയെടുക്കുകയാണ്. പിന്നെ ഓരോ പണിയിലേക്ക് നിന്നാൽ പിന്നെ അത് ഊറ്റിയെടുക്കാൻ മറന്നു. പിന്നെ അത് ഒരുപാട് കുതിർന്നു പോയാൽ റൈസ് റെഡിയായി വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് വേഗം റെഡിയാക്കി എടുത്ത് പിന്നെ ഫ്രൈഡ് റൈസിനുള്ള വെള്ളം വെള്ളം തിളപ്പിച്ച് ഊറ്റിയെടുക്കുക കേട്ടോ റൈസ്. പിന്നെ ഇതേപോലെ വറ്റിച്ചെടുക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കെറ്റിലിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് സാധാരണ ഞാൻ ചെയ്യൽ ഇതേപോലെ റൈസൊക്കെ റെഡിയാക്കുമ്പോൾ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്, ഒരു മുറി ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് രണ്ടും ഓയിലും ചെറുനാരങ്ങ നീരും ഒക്കെ ഒഴിച്ചു കൊടുത്താൽ ഈ റൈസ് ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. വിട്ട് നിൽക്കണം. അങ്ങനെയുള്ളൂ ഈ ഫ്രൈഡ് റൈസ് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ, കാണാനും ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒന്നായിട്ട് കുഴഞ്ഞ് ഒന്നും ഒട്ടിപ്പോയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഈ റൈസ് വേവിക്കുന്ന സമയത്ത് അടുപ്പിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണം കേട്ടോ. നമ്മൾ തട്ടിമുട്ടി അവിടെയൊക്കെ നിന്നാൽ മതി, അല്ലെങ്കിൽ ചോറ് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ അതൊരു 80% വേവ് മതി കേട്ടോ. അപ്പോൾ ഒരുപാട് വെന്ത് പോവുകയും ചെയ്ത് വേവാതിരിക്കുകയും ചെയ്ത് അങ്ങനെ പാകത്തിനുള്ള വേവ് ആയിട്ട് അത് ഊറ്റിയെടുക്കുകയാണ്. ചിക്കൻ ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് തന്നെ അതിലേക്ക് ഒരു 250 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് ഇതേപോലെ ചെറുതാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും പിന്നെ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പ് ശ്രദ്ധിച്ചിട്ട് ഇടണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ സോയാ സോസിൽ ഉപ്പുണ്ടാവുമല്ലോ, അങ്ങനെ അത് ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കണം. ഫ്രൈഡ് റൈസിലേക്ക് നമ്മൾ ഗ്രേവി ആക്കിയിട്ട് ഉണ്ടാക്കുന്നത് ചിക്കൻ മഞ്ചൂരിയനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് മസാല തേച്ചിട്ട് വെക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്ന കുരുമുളക് പൊടി ചേർക്കണ്ട കേട്ടോ.
പിന്നെ അതാ ഒരു ടീസ്പൂണ് സോയാ സോസ്, പിന്നെ പാകത്തിനുള്ള വെളുത്തുള്ളി, കുറച്ചൊരു 5-8 അല്ലി വെളുത്തുള്ളി ചതച്ചതാണ്, പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതേപോലെ ഒരു വിസ്കോ കയ്യിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് സുർക്കയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. സാധാരണ മഞ്ചൂരിയൻ ഉണ്ടാക്കുമ്പോൾ ഈ ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിവിടെ ബോണോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ട് ഇതിലേക്ക് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂണ് പിന്നെ കോൺഫ്ലവറും പിന്നെ അതേപോലെ തന്നെ 2 ടീസ്പൂണ് മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇതേപോലെ ചില്ലി ഫ്ലേക്സ് ഇട്ട് ഒന്ന് കൊടുക്കണേ. അപ്പോൾ നേരത്തെ ഇട്ട് കൊടുക്കേണ്ടി കഴിഞ്ഞ്, അപ്പോൾ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതവിടെ വറ്റൽമുളക് എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി ഇതൊരു 3/4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഫ്രൈഡ് റൈസിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അതൊരു 10-15 മിനിറ്റിന് ശേഷം ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആവണ്ട കേട്ടോ, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നാൽ മതി. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ആ രൂപത്തിലാണ് എടുക്കേണ്ടത്. ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് യാതൊരു കാരണവശാലും വേറൊരു തരത്തിലുള്ള ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും എടുക്കരുത് കേട്ടോ. വെറും ഈ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നമ്മൾ ഒലീവ് ഓയിലില്ലേ, അതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് മാത്രമേ ഈ പാചകം ചെയ്യാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. 200 ഗ്രാം ക്യാരറ്റും 200 ഗ്രാം ബീൻസും ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടി ചേർക്കുന്നുണ്ട്. സാധാരണ സ്പ്രിംഗ് ഓണിയൻ്റെ അടിഭാഗം വൈറ്റ് കളറല്ലേ ഉണ്ടാവും, അത് ഇതാ വയലറ്റാണ് കേട്ടോ. പിന്നെ ആ തൊലി ഉരിച്ചെടുത്താൽ അത് വൈറ്റായിട്ട് കാണുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ഒരു അടുപ്പ് ഒഴിഞ്ഞതിനെ കൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ ചിക്കൻ മഞ്ചൂരിയനിലേക്കുള്ള ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാനായിട്ട് അടുപ്പത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് 4 മുട്ട ഇതേപോലെ ഒന്ന് ചിക്കി പൊരിക്കുകയാണ് കേട്ടോ. അതും ഫ്രൈഡ് റൈസിലേക്കാണ്, രണ്ടും കൂടിയാണ് കേട്ടോ, ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നാക്കിയിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റുള്ള മഞ്ചൂരിയനും പിന്നെ ഫ്രൈഡ് റൈസും ഒക്കെ ആയി കേട്ടോ. എല്ലാവർക്കും വന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതാ ഫ്രൈഡ് റൈസ് റെഡിയാക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ പാത്രത്തിലാണ് വെക്കുന്നത്. അതിന് 1 കിലോൻ്റെ കുറച്ചും കൂടി അധികമുള്ള അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഒലീവ് ഓയിൽ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ അതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഡ്രൈ ആയിപ്പോവും ചോറ്. പിന്നെ അത് അതിലേക്കൊരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ഇതേപോലെ ചെറുതായി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പ്രിംഗ് ഓണിയൻ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി എടുക്കുമ്പോഴേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും ബീൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ പിന്നെ പച്ചക്കറിയൊക്കെ വേവിക്കുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിലാക്കിയിടണം കേട്ടോ. സാധാരണ വെച്ചാൽ കളറ് പോവാതെ പെട്ടെന്ന് വെന്ത് കിട്ടണം, അതിനായിട്ടാണ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് ചില്ലി സോസാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ 1 ടീസ്പൂൺ അളവിലാണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊന്ന് ചേർത്ത് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് ഒക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും മുട്ട ചിക്കിയതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചില്ലി സോസിലും സോയാ സോസിലൊക്കെ അത്യാവശ്യം ഉപ്പുള്ളതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ആവശ്യത്തിന് വേണമെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ചിക്കൻ പൊരിക്കുന്ന സമയത്തും മുട്ടയിലേക്കൊക്കെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അധികമായി പോകും. പിന്നെ അതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് കണ്ടില്ല, റൈസ് ഒന്നും ഒട്ടാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വേണം കേട്ടോ റൈസ് കിട്ടാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ വെന്തുടയാതെ നല്ല രീതിയിൽ കാണാനും നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ അതാ നമ്മളെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അടുത്തത് ചിക്കൻ മഞ്ചൂരിയൻ റെഡിയാക്കി എടുക്കുകയാണ്. പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു 5-6 അല്ലി വെളുത്തുള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ 1/2 കപ്പ് അളവിലാണ് ഞാനിവിടെ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് ചില്ലി സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണിന് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് വിനാഗിരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1 ടീസ്പൂണ് അളവിൽ കുരുമുളക് പൊടിച്ചതാണ്. പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ചും കൂടി ഞാൻ ഈ ടൊമാറ്റോ സോസും പിന്നെ അതേപോലെ തന്നെ കുറച്ചും കൂടി ഈ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ എടുത്തത് 1/2 കപ്പിൽ ലേശം കുറവുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതാ ഒരു ക്യാപ്സിക്കം എടുത്തിട്ട് ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ക്യാപ്സിക്കമാണ് കേട്ടോ എടുത്തത്. അത് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു 1/2 കപ്പ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഈ കോൺഫ്ലോർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേവി നല്ല തിക്കിൽ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കോൺഫ്ലോർ കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആ ഗ്രേവി അത്യാവശ്യം നല്ല തിക്കായിട്ട് വരും. വെള്ളം പോലെ ഇപ്പോൾ കാണുന്നത് നോക്കണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ 2 ബാച്ചാക്കിയിട്ടാണ് ഇവിടെ പൊരിച്ചെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ചിക്കൻ മഞ്ചൂരിയൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണയായിട്ട് ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ആ ഗോബി മഞ്ചൂരിയനെക്കാളും ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ മഞ്ചൂരിയൻ. പിന്നെ നമ്മൾ ഈ ഫ്രൈഡ് റൈസിലേക്കൊക്കെ ഇത് തന്നെയാണ് കേട്ടോ ഏറ്റവും മാച്ച്. നമ്മളെപ്പോഴും ചില്ലി ചിക്കനൊക്കെ അല്ലേ ഇതിലേക്ക് ഉണ്ടാക്കൽ. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഗോബി മഞ്ചൂരിയനും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉണ്ടാക്കിയെടുക്കാറുണ്ടാവും എല്ലാവരും, പക്ഷേ ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് പാത്രം മൂടി വെക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ മഞ്ചൂരിയനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഇഡ്ഡലി മാവ് കൊണ്ട് ഞാൻ ശരിക്കും ഒന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. 3ാമത്തെ പ്രാവശ്യമാണ് ഇത് പാത്രം മാറ്റുന്നത്. എനിക്കിങ്ങനെ ഒരു അബദ്ധം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. പിന്നെ ഈ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കണം, പെട്ടെന്ന് വിരുന്നുകാർ വരുമെന്നൊക്കെ ഉള്ള ഒരു ജഗബോഗം മനസ്സിലുള്ളതുകൊണ്ട് തന്നെ ഇത് ഒരു മൈൻഡിലേക്ക് റെഡിയായി വരുന്നേ ഇല്ല. ഇനി വീണ്ടും ഞാനിത് പാത്രം മാറ്റിക്കൊണ്ട് തന്നെ നിൽക്കുന്നത്. കസ്റ്റാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കാൻ വെച്ച പാൽ തരുത്തുപോയി. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നിട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടി. പിന്നെ അതൊക്കെ വേസ്റ്റായി. ആ പാലിൽ തന്നെയാണല്ലോ ഞാൻ ആ പൊടി മിക്സ് ചെയ്തത്. അപ്പോൾ അതും എടുക്കാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഒഴിവാക്കി വീണ്ടും വേറെ പാലെടുത്ത് വീണ്ടും സെറ്റാക്കിക്കുകയാണ്. അവർ വന്ന പാടന്നെ മിൻറ്റ് ലൈമാണ് കേട്ടോ റെഡിയാക്കി കൊടുത്തത്. പിന്നെ ആ കസ്റ്റാർഡ് പൊടിയൊക്കെ ഒഴിച്ച് റെഡിയാക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെയാണ് കേട്ടോ അതൊക്കെ ആദ്യം പണിമപ്പണിയാണ് ഇപ്പോൾ ഒന്ന് എടുക്കുന്നത്. പിന്നെ അത് പെട്ടെന്ന് തന്നെ അത് വേറെ ഒരു അബദ്ധം പറ്റി. ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. ഈ കസ്റ്റാർഡ് റെഡിയാക്കി എടുക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടി ഇതാണ് തിരക്കിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഓരോ അബദ്ധങ്ങൾ ഇടയ്ക്ക് വന്നാൽ നമ്മുടെ സമയം പോവും, മെനക്കേടുമാണ്. അപ്പോഴേക്കും അവരൊക്കെ അവർ വന്നതിൻ്റെ ശേഷമാണ് ഞാൻ ആ ഒരു കസ്റ്റാർഡ് റെഡിയാക്കി എടുക്കുന്നത്. രാവിലെ തന്നെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അവർ വരാൻ സമയത്താണ് തുടച്ചത്. ഈ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് അവിടെ ക്ലീനിങ്ങിന് പോയത്. ഞാൻ ചോറൊക്കെ റെഡിയാക്കുമ്പോഴേക്കും ഇക്കാക്ക് സാലഡിനുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അബദ്ധം എനിക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇതിൻ്റെ സൈഡ് ഡിഷ് എന്തായിനി എന്നുള്ള ഒരു കാര്യം എനിക്ക് വിട്ടുപോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ചമ്മന്തി, തൈര് അങ്ങനത്തെ ഒക്കെ നമ്മൾ ബിരിയാണീൻ്റെ കൂടെ റെഡിയാക്കുമല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തായിനി എന്നുള്ളത് മറന്നുപോയി. വിരുന്ന് വന്ന പോലെ പറഞ്ഞത് ആ ഒരു മിൻറ്റ് ചട്നിയൊക്കെയാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഞാൻ സാലഡ് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. 1:30 മണിയായപ്പോഴത്തേക്ക് തന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവന് മന്തിയും പിന്നെ ബിരിയാണിയും ഒന്നും ഇഷ്ടമല്ലാന്ന് മുമ്പ് പറഞ്ഞതിനെ കൊണ്ടാണ് ഈ ഒരു റൈസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. മോളെ വീട്ടിലും ഇവരെന്നെ അതിനിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് നെയ്ച്ചോറും സ്റ്റൂ അതിനില്ല നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് അവന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ആ സമയത്ത് പറയുന്നുണ്ട് മന്തിയും ബിരിയാണിയൊന്നും ഉണ്ടാക്കാൻ നന്നായി എന്നാണ് പറയുന്നത്. ഫുഡ് കഴിച്ച് പാത്രമൊക്കെ കഴുകുമ്പോഴേക്കും ഇക്കാക ടേബിളൊക്കെ ഒന്ന് ക്ലീനാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതന്നെ ഒരു വലിയൊരു ഉപകാരമായി. പിന്നെ ഞാനും മോനും കൂടി കസ്റ്റാർഡിലേക്കുള്ള ഫ്രൂട്ട്സ് മുറിച്ചെടുക്കുകയാണ്. ഒരുപാട് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് മാംഗോയുടെ ടേസ്റ്റുള്ള ആ ഒരു മാംഗോ ഫ്ലേവർ ഇനി അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാംഗോ കിട്ടാനില്ലാത്തതുകൊണ്ട് പഴവും പിന്നെ ആപ്പിളുമാണ് കേട്ടോ ഞങ്ങൾ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറുതാക്കിയിട്ട് പിന്നെ ഉറുമാമ്പഴം അതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മനുവാണ് ഇത് റെഡിയാക്കി തരുന്നത്. ഓല് വരുമ്പോഴാണല്ലോ ഞാൻ ആ ഒരു കസ്റ്റാർഡ് റെഡിയാക്കി എടുക്കുന്നത് പാലിലൊക്കെ ഇട്ടിട്ട്. അപ്പോഴേക്കും അത് പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിൻ്റെ മേലെ വെച്ച് തണുപ്പിച്ചിട്ട് ഫ്രീസറിലേക്ക് വെച്ചോ അറിയാതെ ഓർമ്മയില്ലാതെ താഴെ വെക്കേണ്ടി കൊടുത്ത്. അപ്പോഴേക്കും ഞാനിത് ഫുഡൊക്കെ അവർ കഴിച്ച് ഈ കസ്റ്റാർഡ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് നല്ല കട്ടായി കിടക്കുകയാണ്. പിന്നെ അത് കുത്തി ഉടച്ച് അങ്ങനെ അതിൻ്റെ തണുപ്പ് പോക്കിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴേക്കും അതിൻ്റെ ഒരു ഏകദേശ തണുപ്പൊക്കെ വിടുന്നുണ്ട്. ഇതാണ് ഈ പറയുന്നത്. ഇന്നത്തെ ആ ദിവസം മൊത്തം കൊളായത് ഇന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല കട്ട ഉണ്ടായിന് കേട്ടോ. പിന്നെ കുറേ സമയം അങ്ങനെ ഇളക്കി കൊടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ ഫ്രൂട്ട്സ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ ഐസ്ക്രീമിൻ്റെ 4 ബൗളുണ്ടായിനി. അതിലേക്കാണ് ഈ കസ്റ്റാർഡ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അതും എല്ലാം ടേസ്റ്റ് ഉണ്ട് പറയല്ലോ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അത് വന്നെങ്കിൽ തന്നെയുള്ളൂ ഞാൻ ഈ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യലുള്ളൂ. ഫ്ലോപ്പായ ഒരു റെസിപ്പി ഞാൻ ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ മേലേക്ക് ഉറുമാമ്പഴം ഇട്ട് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് എല്ലാം കൂടി ആകുമ്പോൾ നല്ല രസമാണ്. എല്ലാ കളറും കൂടി ആകുമ്പോൾ നല്ല ഭംഗി ഉണ്ടായിന് കേട്ടോ. നല്ല ഭംഗി മാത്രമല്ല നല്ല രുചിയും ഉണ്ടായിന്. പിന്നെ അതിൻ്റെ മേലേക്ക് സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവർക്ക് കഴിക്കാനായിട്ട് കൊലായിലേക്ക് കൊണ്ട് കൊടുക്കട്ടെ. അവരെല്ലാവരും കൂടി കഥ പറഞ്ഞിരിക്കുകയാണ്.
എല്ലാവരും കൂടി വിളിച്ചിട്ട് ഒരു വലിയൊരു പരിപാടി ആക്കണം എന്നതിനിട്ട് ആഗ്രഹം. പക്ഷേ സാഹചര്യം നമ്മൾ അങ്ങനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഇവരെ മാത്രം കേട്ടോ ക്ഷണിച്ചത്. കാരണം എന്താ വെച്ചാൽ ഇവർ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോവുകയാണ്. പിന്നെ ഇവരുണ്ടാവില്ല. മറ്റുള്ളവരൊക്കെ നമുക്ക് എപ്പം വേണമെങ്കിലും വിളിക്കാമല്ലോ, എല്ലാവരും ഇവിടെ തന്നെ ഉള്ളവരല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഈ ഒരു ധൃതിയിൽ അവരെയും കൂടി കൂട്ടാൻ. ഇനിയിപ്പോൾ അവർ എല്ലാവരെയും കൂടി ഒരു ദിവസം വിളിച്ചിട്ട് അവർക്കൊരു ചെറിയൊരു പാർട്ടി കൊടുക്കണമെന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എന്തായാലും ഉടനെ തന്നെ അവരെയും വിളിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവർക്ക് മൂത്ത ഒരു മോനും കൂടി ഉണ്ട് കേട്ടോ. അവന് ഗൾഫിലാണ്. ഇവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ് അവനും. അപ്പോഴേക്കും ഇതാ ഓരോ കട്ടൻ ചായ ഏലക്കായ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാക്ക് പിന്നെ ഇത് മസ്റ്റാണല്ലോ. അതുമല്ല ഈ ഫുഡൊക്കെ ഒന്ന് റെഡി ആവണമെങ്കിൽ ഒരു കട്ടൻ ചായ വേണം തോന്നുന്നുണ്ട്. അങ്ങനെ ആ കട്ടൻ ചായയൊക്കെ റെഡിയാക്കിയിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഓനെക്കാട്ടി മുമ്പ് ഇക്കാക്കാണ് കേട്ടോ കട്ടൻ ചായ എന്ന് പറയുന്നത്. ഇക്കാക്കാണ് എപ്പോഴും കട്ടൻ ചായനോട് പ്രിയം. നല്ല മഴ ഉണ്ടായിന് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, മഴ ചോരുന്നുണ്ട്, അങ്ങനെ കളിക്കുന്നുണ്ട്. കണ്ടില്ല, മുറ്റത്തൊക്കെ നല്ല വെള്ളം, നല്ല മഴയിനി. പിന്നെ ഒരു കാറിലായതുകൊണ്ട് പിന്നെ മഴ ഒരു വിഷയമല്ലല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു പോകാൻ ഇറങ്ങിയ സമയത്താണ് ചെടി ശ്രദ്ധിക്കുന്നത്. പിന്നെ കുറച്ച് ചെടിയൊക്കെ കാക്കി ഓനും കൂടി പറിച്ചെടുക്കുകയാണ്. തിരിച്ച് ഗൾഫിലേക്ക് പോകാൻ സമയമായപ്പോഴാണ് ചെടിയൊക്കെ ഉണ്ടാക്കണം എന്നുള്ളൊരു ബോധോദയം വന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എത്രത്തോളം അത് നിലനിൽക്കുന്നൊന്നും അറിയില്ല. എന്നാലും എല്ലാ സ്ഥലത്തു നിന്നൊക്കെ ഇവരിപ്പോൾ ചെടി മെനക്കെട്ട് പറിച്ചുകൊണ്ടുപോകുന്നുണ്ട്. അത് കുഴിച്ചിട്ട് പിടിക്കോ ഉണങ്ങോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമാണ്. എന്നാലും അവരെല്ലായിടത്തുനിന്നും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ചെടിയൊക്കെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് തോന്നുന്നതാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. ഇനി അടുത്ത് തന്നെ നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ താങ്ക്സ് ഫോർ വാച്ചിങ്.